என்னுயிரே பெண் கிளியே என்னகமே തേന്മഴയേ നീ എന്ന വാക്കെന്നുള്ളിൽ പ്രണയമായി നീ എന്ന വാക്കെന്നുള്ളിൽ പുലരിയായി നീയൊരാളിലെൻ ഹൃദയമിതാ നീലമേഘമായി അലയുകയായി മഞ്ഞിൻ കൈവിരലാൽ കവിളത്തോ നീ തഴുകി ചന്തം കൂടി വരും മഴവില്ലായി മാറിയവൾ ഒരു നറുതാമരയായി ഇതളണിയാണ് പാതിമുഖം
എന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പാപത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. ആമേൻ. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ തൃപ്തിഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സമയത്തും ഞങ്ങളോട് അപേക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധാത്മാവിനും സ്തുതി. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സഹായം തേടിയും നിന്റെ മാതൃ ഒരുവനെയും ഉപേക്ഷിച്ചായി ഓർക്കണമേ. മാതാവേ, ഈ വിശ്വാസം ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. എന്റെ പാപിയായ ഞാൻ നിന്റെ ദേഹത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൽ മാതാവേ, എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം. ആമേൻ. Like a dream you can't explain, love can change the beating of your heart. Like the sunshine in the rain, love can make your whole world fall apart. But I want it now. Just wanna spend my life with you. Time will show me how. Suddenly everything has turned me inside out. Suddenly love's a thing that I can't live without. You're my dream, my love, my life. I just wanna spend my life with you. You're the one that makes me smile. I just wanna spend my life with you. Gotta love somehow. Just wanna spend my life with you. You can show me how. Suddenly everything has turned me inside out. Suddenly love's a thing that I can't live without. You're my dream, my love, my life. I just wanna spend my life with you. You're the one that makes me smile. I just wanna spend my life with you. What have you done to me? Is this how it's meant to be? Can't control this feeling in my heart. I can see paradise glowing inside your eyes, and I know you feel it in your heart. But I want it now. Just wanna spend my life with you. Time will show me how. Suddenly everything has turned me inside out. Suddenly love's the thing that I can't live without. You're my dream, my love, my life. I just wanna spend my life with you. You're the one that makes me smile. I just wanna spend my life with you. Love is a crazy thing, a song that you wanna sing,
and the words lie deep inside your soul. When somebody comes along, together you sing your song. You just let the music take control. And I want it now. God will show me how. Suddenly everything has turned me inside out. Suddenly love's a thing that I can't live without. You're my dream, my love, my life. I just wanna spend my life with you. You're the one that makes me smile. I just wanna spend my life with you. ഇന്ന് സഭയുടെ ഭാഗ്യം ജോമോൾ വിവാഹം സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്ന വാഗ്ദാനം ഉറപ്പിക്കുന്ന സമ്മതമുള്ള ചടങ്ങിലേക്ക് ഞങ്ങളെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. കർത്താവിന്റെ ഈ ഭാഗ്യം എടുക്കുന്ന വാഗ്ദാനം ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ള ഈ വാഗ്ദാനം ജീവിക്കുവാനുള്ള ഈ വാഗ്ദാനം കൃത്യതയോടുകൂടെ കൊണ്ടുപോകുവാൻ നിങ്ങളെല്ലാവർക്കും പകരം എല്ലാം നിങ്ങളിലൂടെ ആയിരിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയെപ്പോഴും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനത്തോടുകൂടെ പരസ്പരം ബന്ധുക്കളാക്കുവാനുള്ള ആഗ്രഹവും സന്നദ്ധതയും പരസ്യമായി പ്രഖ്യാപിക്കുവാൻ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന ക്രിസ്തുവിനെയും ജോമോനെയും ക്രാന്തിപൂർവ്വം തൃക്കൺപാർക്കണമേ. അങ്ങയുടെ മഹത്വത്തിന് വേണ്ടി അവരെ തിരിച്ചിരിക്കുന്ന ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുവാനുള്ള ശക്തി അവർ പ്രദാനം ചെയ്യണമേ. വിവാഹ ജീവിതത്തിന്റെ വാക്യം മനസ്സിലാക്കുവാനും ആ ജീവിതത്തിന് വേണ്ടി സ്വയം വിശദീകരിക്കുവാനും ഇവിടെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവ്വേശ്വരനായ ദൈവം പരിശുദ്ധൻ നിത്യനാഥൻ പരിശുദ്ധൻ ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കും. വചനം അനുസരിക്കാത്തവരുണ്ടെങ്കിൽ വാക്കുകൊണ്ടല്ല, ഭാര്യയുടെ ആദരവ് നിറഞ്ഞ നല്ല പെരുമാറ്റം കൊണ്ട് അവർ മാനസാന്തരപ്പെടുവാൻ ഇടയാകണം. ഭാഗ്യം മോടിക്ക് വേണ്ടി മുടിപ്പിക്കുകയോ സ്വർണ്ണാഭരണമണിയുകയോ വിശിഷ്ടവസ്ത്രങ്ങൾ ധരിക്കുകയോ ചെയ്യരുത്. അലങ്കാരമെല്ലാം ആന്തരികമായിരിക്കണം. അത് മനുഷ്യന്റെ ഹൃദയത്തിലായിരിക്കണം. അതായത് സൗമ്യവും ശാന്തവുമായ ആന്തരിക പ്രവൃത്തി. അത് അക്ഷയമാണ്. അതാണ് ദൈവസന്നിധിയിൽ ഏറ്റവും വിലയുള്ളത്. ദൈവത്തിൽ പ്രതീക്ഷ വിശ്വസിക്കുന്ന വിശുദ്ധ സ്ത്രീകൾ തങ്ങളുടെ ഭർത്താക്കന്മാർക്ക് വിധേയരായി സ്വയം അലങ്കരിച്ചത് അങ്ങനെയാണ്.
ഭർത്താക്കന്മാരെ, നിങ്ങൾ വിവേകത്തോടെ നിങ്ങളുടെ ഭാര്യമാരുടെ കൂടെ ജീവിക്കുകയും സ്ത്രീ ബലഹീന മാത്രമാണെങ്കിൽ ജീവകാര്യമായ തുല്യാവകാശം എന്ന നിലയിൽ അവളെ ബഹുമാനിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് തടസ്സമൊന്നും സംഭവിക്കുകയില്ല. നമ്മുടെ കർത്താവായ യേശുവിന്റെ സ്തുതി. നമുക്ക് ശ്രദ്ധാപൂർവ്വം പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം. സമാധാനം നിങ്ങളോടുകൂടെ. വിശുദ്ധമായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. പ്രിയന്മാർ അടുത്തു ചെന്നാൽ ഈശോയെ രക്ഷിക്കുവാനായി പ്രകാരം ചോദിച്ചു. ഏതെങ്കിലും കാരണത്താൽ ഒരാൾക്ക് തന്റെ ഭാര്യയെ പരിഹരിക്കുവാൻ പാടില്ല. അവിടുന്ന് അവരോട് അരുളി ചെയ്തു, സൃഷ്ടാവ് ആദിയിൽ പുരുഷനും സ്ത്രീയുമായി മനുഷ്യനെ സൃഷ്ടിച്ചു. അതിനേക്കാൾ പുരുഷൻ തന്റെ മാതാപിതാക്കന്മാരെ വിട്ട് ഭാര്യയോട് ചേരുന്നു, അവരിരുവരും ഒരു ശരീരമായി തീരുമെന്നും അവിടുന്ന് അരുളി ചെയ്തു. ഇതൊന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടെല്ലാം ഒരു ശരീരമാണ്. ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. ഇരിക്കാം. സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് ഈ ദേവാലയത്തിലേക്ക് നിങ്ങളുടെ മാതാപിതാക്കളും ബന്ധുമിത്രാദികളും നമ്മളൊക്കെ വന്നിരിക്കുന്നത്. എന്താണ് പറയാനായിട്ട് പോകുന്നത്, ജോമോൾ എന്താണ് പറയാനായിട്ട് പോകുന്നത് എന്ന് കാരണപ്പെട്ടാണ് ഇരിക്കുന്ന എല്ലാവരും. ഇതുവരെ നിങ്ങൾ കേട്ടില്ല. നിങ്ങൾ ഞാൻ ചോദിക്കുന്ന പറയുന്നു. ഇന്ന് ദേവാലയത്തിൽ പ്രവേശിച്ച് നിങ്ങളുടെ വീട്ടിലുണ്ടാകെ പറയാൻ പോകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ സഭയുടെ പറയാൻ പോകുന്നതായി അതിന് യോഗ്യവും ജോമോൾക്കും നന്നായിട്ട് അറിയാമെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നമ്മൾ സുശേഷ ഭാഗത്തെ ഈശ്വരനെ രക്ഷിക്കുവാനായിട്ട് കുറച്ചു പേര് നമ്മൾ ചോദിക്കുകയാണ്. ഏതെങ്കിലും കാലത്ത് ഭർത്താവിന് ഭാര്യയെ രക്ഷിക്കാൻ ആണ്. നമ്മുടെ നാട്ടിലെ ഭർത്താവിനെ ഭാര്യയെ രക്ഷിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയുന്നത് അത് മനസ്സിനുള്ളിൽ ഒരു ബുദ്ധിമുട്ടിലേക്കുള്ള കാര്യം. ഇന്ന് അവരോട് ഈശോ പറയുന്ന ഉത്തരവുണ്ട്. ആ ഉത്തരത്തെ പറ്റിയിട്ടാണ് നമ്മളിന്ന് ചെറുതായിട്ട് ചിന്തിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ മനസ്സിലെ നിങ്ങൾക്ക് കുറിച്ചെടുക്കുന്നത്. ഈശോയോട് പറഞ്ഞു, ആദ്യം ദൈവം പുരുഷ സ്ത്രീയുമായിട്ട് സൃഷ്ടികളുണ്ടാക്കി അവർ ഒന്നായി ആഗ്രഹിച്ചു. അവർ മാതാപിതാക്കന്മാരെ വിട്ട് അവർ തുടർന്ന് ഒരൊറ്റ ശരീരമായിട്ട് ജീവിപ്പിക്കുക. ഇതൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് എന്നതിനേക്കാൾ ഉപരിയായി അതൊരു മാനസികമായിട്ടുള്ള ഐക്യമാണ്. പല മനസ്സങ്ങളിലും പല വാഗ്ദാനങ്ങളിലും വിവാഹ ചടങ്ങുകളിലും നിങ്ങൾ പങ്കെടുത്തതാണ്. അവിടെയെല്ലാം എല്ലാ വൈദികരും പ്രത്യേകിച്ച് സുവിശേഷ സന്ദേശം നൽകുമ്പോൾ പറയുന്ന അതേ കാര്യം വ്യത്യാസമൊന്നും. കാരണം വ്യത്യാസപ്പെടുത്തിയിട്ട് പറയാനായിട്ട് കാര്യമല്ലേ. അവരെല്ലാം അന്ന് മുതൽ ഇതുവരെ പറയുന്ന കാര്യത്തിൽ നിങ്ങളുടെ ജീവിതം മുതൽ നിങ്ങളുടെ കൈകളിലാണ്. ഇതുവരെ വീട്ടിലെ മൂത്തമകനായിട്ട് മോനെ എന്ന് വിളിച്ചിരുന്ന ഒരാളാണ്. ഈ ഏതാനും ദിവസങ്ങൾക്ക് മണിക്കൂറുകൾക്ക് ശേഷം വിളിക്കാൻ പോകുന്നത് ഭർത്താവ് എന്നുള്ള ഒരു പേരിലാണ്. ജോമോളെ മോളെ വിളിച്ചറിയുന്നത് നീ വേറെ പൊസിഷൻ പേരാണ് ഭാര്യ പൊസിഷൻ. അപ്പൊ ഭർത്താവ് ഭാര്യ
തുടർന്ന് കാലചക്രം വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കുടുംബനാഥൻ കുടുംബനാഥ എന്നുള്ള പേരുകളിൽ നിങ്ങൾ അറിയപ്പെടും. വീണ്ടും കാലചക്രം മുന്നോട്ട് പോകുമ്പോൾ അപ്പൻ അമ്മ എന്ന പേരിൽ അറിയപ്പെടണം. വീണ്ടും കാലചക്രം മുന്നോട്ട് പോകുമ്പോൾ അപ്പാപ്പൻ അമ്മ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടും. ഇത് ഭാഗ്യം നോക്കിയാൽ ഒരു സുപ്രഭാതത്തിലൊക്കെ പേരുകൾ മാറ്റി മാറ്റി ഇടുകയാണ്. ഈ പേരുകളുടെ കൂട്ടത്തിലെ നമുക്ക് ലഭ്യമാകുന്ന അവകാശങ്ങളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. നിങ്ങളുടെ അവകാശം എന്ന് പറയുന്നത് സ്നേഹത്തിൽ ഒന്നായിട്ട് ജീവിക്കാനുള്ള അവകാശമാണ്. ആനുകൂല്യം എന്ന് പറയുന്നത് കൂടെ ഒരാളുണ്ട് എന്നുള്ളതിന്റെ സംരക്ഷണയും അതുപോലെ തന്നെ കൂട്ടിനൊരാളുള്ള വിശ്വാസവും നിങ്ങൾ ഒരുമിച്ച് ചേർത്ത് നിർത്തുവാൻ നിങ്ങളുടെ കുടുംബങ്ങൾ ഒരുമിച്ചുണ്ട് എന്നുള്ള പ്രത്യേകതകളെല്ലാം. അപ്പൊ അവകാശങ്ങളും ആനുകൂല്യങ്ങളുമെല്ലാം ഈ കൂതാശ വഴി നിങ്ങൾക്ക് ലഭ്യമാകും. പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ പോകുമ്പോൾ ജോബിനെ സംബന്ധിച്ചിടത്തോളം ശരിയാണ്. അപ്പച്ചനെടുത്തുകൊണ്ട് നമ്മൾ ഇനി അപ്പച്ചനെ മാറ്റിയിട്ട് പോകുമ്പോഴാണ് സെപ്പറേഷൻ വരുന്നത്. ചില തീരുമാനങ്ങളിലേക്ക് ഇനി ഡിസിനും ജോബോടും കടന്നു വരികയും, കാരണം ഇനി അപ്പച്ചന്റെയും അമ്മച്ചയുടെയും ഇഷ്ടങ്ങൾ നോക്കുന്നതിനോടൊപ്പം തന്നെ ജോബോളുടെയും ഇഷ്ടങ്ങളും അവരുടെ ഇഷ്ടക്കുറവുകളുമെല്ലാം തീർച്ചയായിട്ടും മനസ്സിലാക്കും. ജോബോളും അങ്ങനെ തന്നെ വീട്ടിലെ നല്ല പലഹാരങ്ങളും ലഡ്ഡു പിന്നെ മിഠായിയൊക്കെ കഴിച്ചെടുത്താണ് ഐസ്ക്രീം എത്തുമ്പോൾ അവിടെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിയാം. അവിടെ അവർക്ക് മധുരം ഇഷ്ടമാണോ, മധുരം കൂടുതലാണോ കുറവാണോ എന്ന് നോക്കിയിട്ട് വേണം ഒരു ഗ്ലാസ് ചായ കിട്ടാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാൾ നമ്മൾ പരിശീലിച്ചുകൊണ്ടിരുന്ന ചില കാര്യങ്ങളിൽ നിന്ന് അല്പം കൂടെ വ്യത്യാസപ്പെടുത്താൻ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത് പരസ്പരം അങ്ങോട്ടും അംഗീകരിച്ച് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും മനസ്സിലാക്കുന്നു, പരസ്പരം അങ്ങോട്ടും മനസ്സിലാക്കി അംഗീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. അങ്ങനെ സാധിക്കുമ്പോഴാണ് അംഗീകരിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് ദൈവം ഇടവരുത്തുന്നത്. തുടർന്ന് വിവാഹം എന്ന് സ്വീകരിക്കുന്ന സമയത്ത് കുറേയേറെ ചടങ്ങുകളൊക്കെ ഉണ്ട്. ഓരോ ചടങ്ങുകളുടേതായിട്ടുള്ള പ്രാധാന്യം. ഇവർക്കുള്ള കാര്യത്തിൽ എഡിറ്റിംഗ് ആണ്. എല്ലാ കാര്യങ്ങളും എഡിറ്റ് ചെയ്തുകൊണ്ട് ഈ കുഞ്ചി വേണോ, ആ ദേഷ്യം വേണോ, ഏതാണ് ഓർക്ക് വേണ്ടത്, ഏതാണ് ഓർക്ക് ആഴത്തിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്, അതൊക്കെ എഡിറ്റിങ്ങിലൂടെ ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാൻ സാധിക്കും. നിങ്ങൾ വിവാഹക്കാരൻ ആഗ്രഹിക്കുന്നത് സ്വമനസ്സായാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ വിവരം പരസ്യമായി അറിയിക്കുവാനുള്ള ഒരവസരം സഭ നിങ്ങൾക്ക് നൽകുകയാണ്. ഈ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് നിങ്ങളുടെ മനോബന്ധം നിങ്ങൾ പ്രകടമാക്കുക. സാക്ഷി വിശുദ്ധമായ നിയമവും തിരുസഭയുടെ നടപടികളനുസരിച്ച് ജോബോയെ ഭാര്യയെ സ്വീകരിക്കുവാൻ സമ്മതമാണ്. ജോബോയെ വിശുദ്ധമായ നിയമവും തിരുസഭയുടെ നടപടികളനുസരിച്ച് ടിസിനെ ഭർത്താവായി സ്വീകരിക്കുവാൻ സമ്മതമാണ്. സാക്ഷികൾ നിങ്ങളുടെ സാക്ഷികളാണ്. സന്തോഷത്തിനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഭക്തിയോടും കൂടി തങ്ങളുടെ വിവാഹസമ്മതം പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ യുവാവിനെ നമ്മൾ ആശ്രയിക്കാൻ പോകുന്ന ജീവിതസ്ഥിതി ആത്മസംതൃപ്തി നൽകപ്പെടുന്നവർക്കല്ലാതെ വിവാഹ ജീവിതം വിജയപ്രദമായി നയിക്കുവാൻ സാധ്യമല്ലെന്ന് അറിവിച്ചെടുത്താതെ അങ്ങയുടെ സ്വർഗീയമായ ചൈതന്യം പ്രതീക്ഷിച്ചു നിൽക്കുന്ന ഈ യുവതിയുവാക്കളുടെ സഹായിക്കപ്പെടുമാറാകട്ടെ ഇപ്പോഴും എപ്പോഴും. ദൈവത്തിന്റെ പരിപാലനയിൽ നിങ്ങൾ ചെയ്ത ഈ വിവാഹമാധാനത്തെ അവിടുന്ന് തന്റെ വചനത്താൽ ശക്തിപ്പെടുത്തുകയും സ്നേഹത്തിന്റെ കൽപ്പനയാൽ സുസ്ഥിരമാക്കുകയും കരുണയാൽ പൂർത്തിയാക്കുകയും ചെയ്യട്ടെ. അബ്രഹാത്തെയും സാറയെയും ഇസ്ഹാക്കിനെയും പ്രഭാത്തിനെയും യാക്കോബിനെയും രാഹുലിനെയും സംയോജിപ്പിച്ച ദൈവം
നിങ്ങളുടെ വാഗ്ദാനത്തെയും വിശ്വാസത്തിലും സത്യത്തിലും സ്നേഹത്തിലും മനസ്സിന്റെ ഐക്യത്തിലും നിർമ്മിതമാകട്ടെ. തീക്ഷ്ണമായ പ്രാർത്ഥനയോടും ആത്മീയമായ ഐക്യത്തോടുകൂടെ വിവാഹമെന്ന ഉദാശിക്കായി കഴിയുവാൻ ദൈവം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. നിങ്ങളെ സ്നേഹിച്ചു വളർത്തിയ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഭവിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഞങ്ങൾ സ്വർഗീയ സമാധാനങ്ങൾക്ക് യോഗ്യരാക്കണമെന്ന് അങ്ങയുടെ കാരുണ്യത്തെ കുറിച്ച് അങ്ങയോട് അപേക്ഷിക്കുന്നു. പവനുതിരും ചേലൊന്നു തൂകുമോ,
ആകാശമേ അവളഴകിൽ കണ്ണാടി നോക്കുമോ കെടാതെ നീ തിളങ്ങണം വെൺചിരി മലർനാളങ്ങളിൽ പരാഗമായി തുളുമ്പണം കിനാവുകൾ പൊൻതാരമേ പവനുതിരും ചേലുന്നു തൂകുമോ ആകാശമേ കണ്ണാടി നോക്കുമോ ഇവൾ മുഖം വാടാതെ കവിൾ മണം ചോരാതെ പോകുമോ തെന്നലേ ദിനം ദിനം ഓരോരോ സ്വരങ്ങളായി താലോലം പാടുമോ തിങ്കളേ മായാമരമാകെ തിരമാലേ വലതയും പെണ്ണെ തോരാമഴ പോലെ അനുരാഗം നിന്നിൽ ജാലം പെയ്യും താരകേ ചാരുതേ താനേ പൊൻതാരമേ പവനുതിരും ചേലൊന്നു തൂകുമോ ആകാശമേ അവളഴകിൽ കണ്ണാടി നോക്കുമോ കെടാതെ നീ തിളങ്ങണം വെൺചിരി മലർനാളങ്ങളിൽ പരാഗമായി തുളുമ്പണം കിനാവുകൾ പൊൻതാരമേ പവനുതിരും ചേലൊന്നു തൂകുമോ ആകാശമേ കണ്ണാടി നോക്കുമോ The moment is occasion in a person's life. It's the start of a new chapter and it's a time full of promises and possibilities. A warm afternoon to one and all who gathered here. Here we are going to celebrate the betrothal ceremony of John Joy and Cecil Williams. ഇന്നിവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും ഫ്രണ്ട്സിനെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. So here comes the stars of the day, John Joy and Cecil Williams. Let's give them a great round of applause. നിങ്ങളുടെ കൈകളോടെ നമുക്ക് അവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. So നമ്മുടെ കപ്പിൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ എല്ലാവരുടെയും പ്രാർത്ഥനകളോടും ആശംസകളോടും കൂടെ തന്നെ രണ്ടുപേരെയും സ്റ്റേജിലേക്ക് വെൽക്കം ചെയ്യുന്നു. ഇപ്പൊ നമ്മുടെ ബ്രൈഡലിന്റെ സൈഡ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്കൊരു ഫാമിലി ഫോട്ടോ കംപ്ലീറ്റ് ആണെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഗ്രൂമിന്റെ സൈഡ് വിളിക്കണം. സോ ലെറ്റ്സ് ബിഗിൻ വിത്ത് അവർ ഗ്രൂം Cecil side. He is from Purathur family. His father, Mr. Williams Purathur Kitchen Varghese, retired from his work, and his mother, Sally Williams, is a homemaker, and his brother, Tinu Williams, completed MSc in Business with Analytics and currently working as an admin in UK. എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ആത്മാവിൽ പെയ്യുമാദ്യാനുരാഗം ആകാശം മഞ്ഞു തൂവുന്ന പോലെ ആരാരോ പാടുമീ എൻ്റെ ഉള്ളിൽ നീ മാത്രം കേൾക്കുവാൻ എൻ്റെ കണ്ണേ പകലിരവും കൂടെ നീ ആത്മാവിൽ പെയ്യുമാദ്യാനുരാഗം ആകാശം മഞ്ഞു പെയ്യുന്ന പോലെ നീലശലഭമേ കവിളിണയിൽ തഴുകി നീളും വഴികളിൽ ചിറകൊരുമ്മി വരുന്നു നീ പ്രണയത്തിൻ നൂലിനാലിതാ കുരുക്കുന്ന മാലയായി നാം ഇരുമനമോ അലിയുകയായി ഒരു പുഴയായി ഒഴുകുകയായി നറുതിരിയായി നിന്നഴകെഴും മിഴി മണിമഴയായി വന്നരുളിയ മൊഴി ഇനി എന്നിണ നീ ഹൃദയമിതിൻ പാതി നീ ആത്മാവിൽ പെയ്യുമാദ്യാനുരാഗം ആകാശം മഞ്ഞു തൂവുന്ന പോലെ പകലിരവും കൂടെ നീ ആത്മാവിൽ പെയ്യുമാദ്യാനുരാഗം ആകാശം മഞ്ഞു തൂവുന്ന പോലെ അത്തിപ്പൂവിൻ അഴകൊക്കുന്നോളെ കത്തിപ്പായും മിഴി നോക്കുള്ളോളെ ഇതുവഴി നീ വരുമോ കരളിലെ ഇലക്കിളിയേ തരുന്നിതന്നോമൽ ഹൃദയമന്താരം തരുന്നിതന്നോമൽ ഹൃദയമന്താരം അത്തിപ്പൂവിൻ അഴകൊക്കുന്നോളെ കത്തിപ്പായും മിഴി നോക്കുള്ളോളെ
വേനൽ ചേരാതായി നീ നീറി പടരുകയാണുയിരേ തൂവൽ പിറാവായി രാവേറെ പിടയുകയായി തനിയേ മുല്ലക്കൊടിയേ ചില്ലത്തണലേ ഉള്ളം നിറയും കള്ളച്ചിരിയേ തരും നീതങ്ങോമൽ ഹൃദയമന്താരം തരും നീതങ്ങോമൽ ഹൃദയമന്താരം അത്തിപ്പൂവിൻ അഴകൊക്കുന്നോളെ കത്തിപ്പായും മിഴിനോക്കുള്ളോളെ ഇതുവഴി നീ വരുമോ കരളിലെ ഇലക്കിളിയേ തരും നീതങ്ങോമൽ ഹൃദയമന്താരം തരും നീതങ്ങോമൽ ഹൃദയമന്താരം പതിവോ മാറും പകലോ വന്നേ ചാരേ പകരം നൽകാൻ പലതും ഉള്ളം തേടി നിന്നെ നീ അറിയാൻ അതെന്നും ഞാൻ അറിയാൻ ഒരു കണ്ണാടി തുണ്ടായി കണ്ണിൽ കൂടാം ഞാൻ ഇനി ചൊല്ലാ കഥകൾ മൊഴിയാം കാതോരം ചിരിപ്പൂക്കാനായി ആ ചുണ്ടിൽ തേനും നൽകിടാം പതിവോ മാറും പകലോ വന്നേ ചാരേ പകരം നൽകാൻ പലതും ഉള്ളം തേടി നിന്നെ നീ അറിയാതെന്നും ഞാൻ അറിയാൻ ഒരു കണ്ണാടി തുണ്ടായി കണ്ണിൽ കൂടാം ഞാൻ ഇനി ചൊല്ലാ കഥകൾ മൊഴിയാം കാതോരം ചിരിപ്പൂക്കാനായി ആ ചുണ്ടിൽ തേനും നൽകിടാം പകലും ഇരവും നിൻകൂടവേ നിഴലായി പടരുകയാണെൻ മനമേ കവിളിൻ ചിമിഴിൽ ഒരു പൊൻതാരകം പൂക്കും പോലെ മെല്ലെ പൂക്കാൻ മോഹം വിങ്ങുന്നേ സഞ്ചാരികൾ ഇരുപിറാവുകൾ നമ്മൾ കാലങ്ങൾ തോറുമേ പതിയെ പാറിടാം ദൂരെ
नवराई माझी लाडाची लाडाची ग आवड हिला चंद्राची चंद्राची ग नवराई माझी नवसाची नवसाची ग अप्सरा जशी इंद्राची इंद्राची ग പന്തല് മുഴുവൻ തിരക്ക തിരക്ക പെണ്ണ് ജക്കനും വേർക്ക വേർക്ക പെണ്ണിന്റെ മൊഞ്ച് കണ്ടോക്കിയ കണ്ടോക്കിയ ജക്കന്റെ പത്രാസ് കണ്ടോക്കിയ കണ്ടോക്കിയ പെണ്ണും ജക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോ ചിരിക്ക ചിരിക്ക പെണ്ണും ജക്കനും കെട്ടും കഴിഞ്ഞ് നടന്നു വരുമ്പോ ചിരിക്ക ചിരിക്ക ഉണക്ക മുന്തിരി മടുക്കുവോളം തേങ്ങ കൊത്തൊന്ന് വെത്തലും പാക്കും तुमसे मिलके दिल का है जो हाल क्या कहे हो गया है कैसा ये कमाल क्या कहे तुमसे मिलके दिल का है जो हाल क्या कहे हो गया है कैसा ये कमाल क्या कहे dum tar dum tar dum tar dum tar dum tar dum tar dum ma dum tar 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 dum ma dum tar dum tar dum tar dum tar dum tar dum tar dum கருவாடு ஊற வச்ச சோறு உப்பு கருவாடு ஊற வச்ச சோறு ஊட்டி விட நீ போதும் எனக்கு முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி எனக்கு உப்பு கருவாடு ஊற வச்ச சோறு ஊட்டி விட நீ போதும் எனக்கு முத்தமிட்டு நெத்தியில மார்புக்கு மத்தியில செத்து விட தோணுதடி Cola
ഏതൻ തോട്ടത്തിനുടയോനെ എന്നെ ഏൽക്കുവാൻ വന്നവൻ നീ ഇളം കാറ്റത്ത് കൊണ്ടുപോകാം ഉല്ലാസം എനിക്ക് വേണ്ട കർത്തനെ എന്റെ വേളിക്കായി നീ വിശ്വയിച്ച മണവാട്ടിയായി വിശുദ്ധനാം സത്യ മണവാള കരുണ ചെയ്തിന്നിൽ ശരണം നീ പന്തലിൽ കണ്ടേ കണ്ടേ കല്യാണത്തിൻ കോലാഹലം പള്ളിയിൽ മിന്നും കെട്ടിക്കൂടുന്നിതാ എല്ലാവരും മണവാട്ടി പെണ്ണിൻ നീലക്കണ്ണിൽ അഴകായി വിരിയും കനവ് ആരും കാണാൻ നടപ്പുവിൻ ഇതള് മണവാളച്ചക്കൻ കണ്ടാൽ പാവം പുറമേ കളിയും ചിരിയും ഉള്ളിലുണ്ടേ ആരും കാണാക്കരണ് തകിലടി താളത്തിൽ ഇടവകയൊന്നാകെ ഒരുമിച്ച് ചേരും പോലെ ആഘോഷനാള് ഉയരന ട്രംപറ്റ് പിടിവെട്ട് സെറ്റപ്പ് മുഴങ്ങണം നെഞ്ചത്താകെ ബീറ്റോട് ബീറ്റ് മനസ്സിനുള്ളറയിൽ ചിന്തകളെന്തേ നിനക്ക് കൂട്ടുവരും ആൺകിളിയിന്നാര് ഉദിച്ച സുന്ദരനാം സോളമനല്ലേ രുചിക്കൂടുമൊത്തിരി കൂട്ടമുണ്ടടി അച്ചാമയെ നീ വാട്ടരി മാറി നിന്നിട്ട് പാടി നോക്കണം ആലോകരവാ മണവാളന് പിരിവാട്ടം എന്തിന് ചില്ലാവണം നീതോ കരത്താര നിക്കണ ഫ്ലാഷ് മിന്നണ ചുമ്മാ ചിരിക്കുന്നത് നോക്ക് കാക്ക് ടപ്പേ ടപ്പേ ഇട്ടും മനത്ത് ആരും ആരും നീട്ടിത്തരിക്കും മൊത്തം കൊട്ടും പുഴ താളം ആവേശം മണ്ണം ഇന്നൊന്നു പന്തിരിക്കും പന്തലിൽ കണ്ടേ കണ്ടേ കല്യാണത്തിൻ കോലാഹലം പള്ളിയിൽ മിന്നും കെട്ടിക്കൂടുന്നിതാ എല്ലാവരും ചുണ്ടിൽ തത്തും കവിത എന്നിലാവേ നിന്നിഴലിളകും എൻ കൺപീലിയിൽ നിൻ കനവുകളോ മിഴിനീരോ ഇന്നണയുകയായി എന്നിൽ കണ്ടോ കണ്ടോ കുളിരും പൂക്കളും വിതറുകയോ മെല്ലെ വന്നിൻ കുഴിലിലെ പുതുവിരിയൽ എന്നഴകോ മനസ്സോ കണ്ണാടി
പൊൻകഥകരികിൽ എൻ സന്ദേശമായി ചെന്നാണയുകിലോ പറയാമോ ഇന്നു ഈറോളികൾ ഒന്നു മെല്ലെ മെല്ലെ നിറയെ പൂമണം പടരുകയോ ആരോ ആരോ ഇതുവഴി തെന്നിപ്പോകുന്നോ എൻ ചെറുകാലടി നീ നിൻ പാതയിൽ കണ്ടോ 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 നീയൊരു മായാവിയായി കൺമറയും മുൻപേ എന്നെ കണ്ടോ മേഘപ്പൂങ്കൊമ്പിൽ ഊഞ്ഞാല് കെട്ടാം ഞാൻ നീ വന്നോ നാടാൻ കണ്ണാട് നിൻ ശ്വാസക്കാറ്റിൽ എൻ മോറും മൂറുന്നു പ്രേമത്തിൻ മാലാകെ നീയാരോ മിന്നും കനവിലെ കണിമലരോ ഒഴുകും നദിയിലെ കുളിരലയോ നീ ചൂടാത്ത പൂവുള്ള കാണാനു ഞാൻ കണ്ടോ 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 നീ ഒരു മാലാഖയായി കൺമറയും മുൻപേ എന്നെ കണ്ടോ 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 നീയൊരു മായാവിയായി കൺമറയും മുൻപേ എന്നെ കണ്ടോ നീയൊരു മാലാഖയായി കൺമറയും മുൻപേ എന്നെ കണ്ടോ ലാ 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 ലാ. മുല്ലപ്പൂവേ നിന്നെപ്പോലും വെല്ലും പെണ്ണാണിവൾ കാണും തോറും കാണാൻ തോന്നും പൊന്നിൻ മുഞ്ചുള്ളവൾ പകലൊഴുകുന്ന നിലാവോ കൊലുസണിയുന്ന കവിതയോ എല്ലാരും ചോദിക്കില്ലേ ചുമ്മാ നീ പോയി മറയല്ലേ കരയും കടലും തഞ്ചത്തിലാടി ഇവളെ കണ്ടാ കാറ്റും ഇഷ്ടം കൂടി പതിവായി കാണും പലരാണേലും പകൽ പൂരം കാണാൻ ഇവളോടൊപ്പം കൂടി നല്ലോണമാടാനായി കൊതിയുള്ളോളാണ് വെറുതെ നിൽക്കുമ്പോൾ മൂളിപ്പാടുന്നോളാണ് ഒരു ജന്മം തീരാ കണ്ണീരിൽ നീന്തി മാനിൻ മിഴിയുള്ള നാടച്ചേരിയുള്ള ലാവിൻ അഴകിവൾ ആരെന്നറിയില്ല പാറിവൻ നീ വഴിയേ കണ്ണാടി നദി അരികെ മേഘച്ചെരുവിലെ മിന്നൽ വളച്ചു ഞാൻ ഉള്ളിലൊരുക്കിയ തോണിയിറക്കിടും മോഹിച്ചരാവിനോളത്തിലെങ്ങോ പാടിത്തുടങ്ങിയിടും നീ എന്നുയിരിലെ തീയൊന്നറിയില്ലേ നേരം തിരയാതെ പെയ്തിടുകില്ലേ കാടറിയാതെയും കാറ്ററിയാതെയും രാമഴ തീമഴയായി വേനൽ പുഴയുടെ തീരത്തിനി നമ്മൾ തൂവൽ വിരിച്ചുറങ്ങാം
ഞങ്ങളുടെ കുടുംബത്തിൽ രാജാവായി വാഴുന്നേ. ഞങ്ങളുടെ എല്ലാ ബുദ്ധികളും ഞങ്ങളുടെ ഒരു പൊന്നിന്നൂറഴക് കണ്ണിൽ ചൂടുമൊരു പെണ്ണ് വിരുന്നു വരുമോരോ രാവു മറയുമ്പോൾ താരകങ്ങളെല്ലാം താഴെ വിരിയുന്നു. കൈവിരലിൻ തുമ്പിൽ ലോകമുണരും പുഞ്ചിരികൾ നെഞ്ചിൽ നിന്നുമുയരും. കുഞ്ഞു കളിവാക്കും കാറ്റിലലിയും ഇന്നുവരെ കാണാ കോണിലണയും. മായ കൊണ്ട് കാണാ കൂട് വെച്ച് തമ്മിൽ പങ്കുവെച്ചതുള്ളിലുള്ളതെല്ലാം ദൂരെയുള്ള താരം പോലും ഒരു നേരം ഓമതിന താഴെ വന്നു മാഞ്ഞു. പൂമ്പുലരി മുന്നിൽ തൂകുമൊരു പൊന്നിൻ നൂറഴക് കണ്ണിൽ ചൂടുമൊരു പെണ്ണ് വിരുന്നു വരുമോരോ രാവു മറയുമ്പോൾ താരകങ്ങളെല്ലാം താഴെ വിരിയുന്നു. കൈവിരലിൻ തുമ്പിൽ ലോകമുണരും പുഞ്ചിരികൾ നെഞ്ചിൽ നിന്നുമുയരും. കുഞ്ഞു കളിവാക്കും കാറ്റിലലിയും ഇന്നുവരെ കാണാ കോണിലണയും. വഴിത്താരകളിൽ വെയിൽ വീഴുമൊരു ദിനം നീളയാരേ. തണുപ്പോലും ഒരു തണൽ തേടിടവേ നിഴൽ പോലെ ചാരേ. നിലാച്ചോട്ടിൽ ഇവർക്കിന കണ്ടതിലും വേറെ നല്ല നേരം. പറന്നേറുമിളം മരച്ചില്ലകളും മലരും ഒട്ടു. Oh, as deep as my soul can reach, and as far as my eyes can see, with every breath that I breathe, and with every word that I speak. All my love is yours. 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 If the stars, they all burn out, oh, and every hill comes crashing down,
all